ഹായ് ഗൈസ്, വെൽക്കം ബാക്ക്. അൺബീറ്റൻ റണ്ണ് നടത്തിക്കൊണ്ടിരിക്കുന്ന മുംബൈ സിറ്റി എഫ് സി ഇന്ന് കൊച്ചി സ്റ്റേഡിയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലെ തോൽവിയുടെ ക്ഷീണം തീർക്കാനായിട്ട് ഇറങ്ങാൻ പോവുകയാണ്. എന്നാൽ നിലവിലെ ഇപ്പോഴത്തെ ടേബിൾ എടുത്തു നോക്കുകയാണെങ്കിൽ കരണ്ടി മുംബൈ നാലാം സ്ഥാനത്തും കേരള ബ്ലാസ്റ്റേഴ്സ് ഒമ്പതാം സ്ഥാനത്തുമാണ്. ഇനി സ്ക്വാഡിൻ്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ ശക്തിയായിട്ടുള്ള ഒരു സ്ക്വാഡ് തന്നെയാണ് മുംബൈ സിറ്റി എഫ് സിക്ക് ഉള്ളത്. ഡിഫൻസ് മുതൽ അറ്റാക്കിംഗ് വരെ ഗോൾ സ്കോറിംഗ് കേപ്പബിലിറ്റി ഉള്ള താരങ്ങളെയാണ് മുംബൈ സിറ്റി എഫ് സിയിലുള്ളത്. ഇനി നമ്മൾ മോശക്കാരാണ് എന്നല്ല ഞാൻ പറയുന്നത്, നമുക്കും അങ്ങനെയുള്ള താരങ്ങളുണ്ട്. എന്നാലും മുംബൈ സിറ്റി എഫ് സിയുടെ സ്ട്രൈക്കർമാരെ എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ട് താരങ്ങളാണ്, മുൻ ജംഷഡ്പൂർ എഫ് സി താരമായിട്ടുള്ള ഗ്രെഗ് സ്റ്റുവർട്ടും മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള പെരേര ഡേസിനും അവർ ചൂടിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരിൻ്റെ ക്വാളിറ്റിയെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതില്ല. ജംഷഡ്പൂർ എഫ് സിക്കെതിരെ കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചപ്പോൾ ആ ഒരു ഇടങ്കാലം ഷോട്ട് വലയെ തുളച്ച് കയറിയത് നമ്മളേവരും കണ്ടതാണ്. ഇനി പെരേര ഡേസ് അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്നതിലും കൃത്യമായ പൊസിഷൻ എടുക്കുന്നതിലും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഡിഫൻഡേഴ്സിനെ കവിളിപ്പിച്ച് ഗോൾ വലയിലേക്ക് എത്തിക്കാനും കഴിവുള്ള താരമാണ്. ഇനി അവരുടെ മിഡ്ഫീൽഡാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അഹമ്മദ് ജാഹുവിൽ നിന്നും വരുന്ന ലോങ് ബോളുകൾ തടുത്തിട്ടില്ലെങ്കിൽ പണിപാളും. ഇനി അവരുടെ രണ്ട് വിങ്ങേഴ്സ് ബിബിൻ സിംഗ് ആൻഡ് ചാൾട്ടെ വളരെ സ്പീഡിയായി ഡിഫൻഡേഴ്സിനെ ബീറ്റ് ചെയ്തുകൊണ്ട് ക്രോസുകൾ നൽകാൻ ഇവർ ശ്രമിക്കും. പന്ത് ഗ്രെഗ് സ്റ്റുവർട്ടിൻ്റെയോ പെരേര ഡേസിൻ്റെ കാലുകളിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഡിഫൻസിലെ തന്നെയാണ്. മോർത്തഡോ ഫോൾ എന്ന് പറയുന്ന താരം കോർണറിൽ നിന്നും ഗോളുകൾ സ്കോർ ചെയ്യാൻ എലിപ്പുള്ള താരമാണ്. അപ്പോൾ കോർണറുകൾ മാക്സിമം അനുവദിക്കാതെ ഇരിക്കുക. ഇനി കഴിഞ്ഞ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എടുത്ത് നോക്കുകയാണെങ്കിൽ ആദ്യം ലീഡ് നേടിയതിന് ശേഷം പിന്നീട് ഫുൾ ഓൺ അറ്റാക്കിങ്ങിലേക്ക് പോയി കൗണ്ടർ അറ്റാക്കിംഗ് ഫുട്ബോൾ കളിച്ച് ഒഡീസ എഫ് സി ഗോൾ സ്കോർ ചെയ്തു. ഇത് തന്നെയാണ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും സംഭവിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് പിഴവുകളാണ് ബ്ലാസ്റ്റേഴ്സ് വരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രസ് മീറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ആയുഷ് അധികാരി മാത്രമാണ് ഈ ഒരു മത്സരത്തിൽ ഫിറ്റല്ല എന്നറിഞ്ഞത്. അതുപോലെ തന്നെ അപ്പോസ്റ്റോസ് ചെയ്യാനും കഴിഞ്ഞ മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ടിൽ പോലും ഉണ്ടായിരുന്നില്ല. പലവരും ആശങ്ക അറിയിക്കുന്നുണ്ട് ഇദ്ദേഹം തൻ്റെ രാജ്യത്തിന് വേണ്ടി കളിക്കാൻ പോവുകയാണ് എന്നുള്ളത്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഇഞ്ചുവേർഡ് ആയിരുന്നു എന്നാണ് നമുക്കറിയാനായി സാധിച്ചത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ലതും അറിയുമെങ്കിൽ താഴെ കമൻ്റ് ചെയ്യാവുന്നതാണ്. എന്നാലും സ്ക്വാഡ് എങ്ങനെയാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ മാറ്റങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവൻ കലൂഷ്ണി ഞാൻ കഴിഞ്ഞ മത്സരത്തിൽ തന്നെ പറഞ്ഞായിരുന്നു സബ്സ്റ്റിറ്റ്യൂട്ട് സൂപ്പർ സബായി വന്ന് കളിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ അറ്റാക്കിംഗ് നിരയിലേക്ക് അപ്പോസ്റ്റോസ് ചെയ്യാനും ഉണ്ടെങ്കിൽ ഡിമിത്രോസും പഴയ ആദ്യത്തെ മത്സരത്തിൽ ഉണ്ടായിരുന്ന അതേ സ്ക്വാഡ് മെയിൻറ്റെയിൻ ചെയ്യും എന്നായിരുന്നു എൻ്റെ ഒരു പ്രിഡിക്ഷൻ. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ട് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ഇറ്റ്സ് മീ സുഹൈൽ സൈനിങ് ഔട്ട്. വെയിറ്റ് പോകാൻ വരട്ടെ, ഒരു കൊച്ചു കാര്യം പറയാനുണ്ട്. നമ്മളുടെ ഈ സെറ്റപ്പിൽ നിന്നും നമ്മൾ വൈകാതെ തന്നെ മാറുന്നതായിരിക്കും. പലപ്പോഴായും വീഡിയോ വളരെ ലേറ്റായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് തന്നെ മത്സരത്തിൻ്റെ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിന് കാരണം മറ്റൊന്നല്ല, ഞാനിപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്നത് പോലും നമ്മുടെ സ്റ്റുഡിയോയുടെ വർക്ക് നടക്കുന്നതിൻ്റെ ഇടയിൽ കൃഷ്യ ഗ്യാപ്പിൽ ഞാൻ വന്ന് ഷൂട്ട് ചെയ്യുന്നതാണ്. എന്തെങ്കിലും തെറ്റുകളും കുറവുകളും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.